എക്കോക്സിൽ വരുന്ന വൺ ഓഫ് ദ ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷൻ ആണ് സെറ്റിങ്സ് ഫംഗ്ഷൻ. ഈ ഒരു സെറ്റിങ്സ് ഫംഗ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ സെറ്റിങ്സിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ആണ് ഓപ്പൺ ആകുന്നത്. ഓർഗനൈസേഷൻ, ജനറൽ, അക്കൗണ്ട്സ്, ടി ഡി എസ് എന്നിങ്ങനെ നാല് ഹെഡ്സായിട്ടാണ് സെറ്റിങ്സ് ഫംഗ്ഷൻസ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു വൺ ടൈം സെറ്റിങ്സ് ഓപ്ഷൻ ആണെന്ന് പറയാം. കാരണം എക്കോക്സിയിൽ ഒരു എൻട്രി ഇടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അക്കോക്സിയിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു സെറ്റിങ്സ് എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം മാത്രം വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. നെക്സ്റ്റ് ഈ ഒരു ടാബിൽ വരുന്ന ഓരോ സെറ്റിങ്സ് ഓപ്ഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് വൺ ഓർഗനൈസേഷൻ ഹെഡിൻ്റെ അണ്ടറിൽ വരുന്ന ഓർഗനൈസേഷൻ സെറ്റിങ്സ് ആണ്. ഓർഗനൈസേഷൻ സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓർഗനൈസേഷൻ സെറ്റിങ്സ് ഫോം ആണ് ഓപ്പൺ ആകുന്നത്. ഈ ഒരു ഫോമിൽ നമ്മളുടെ ഓർഗനൈസേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ബേസിക് ഡീറ്റെയിൽസ് എല്ലാം എൻട്രി ചെയ്യാനുള്ള ഫോമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഓർഗനൈസേഷൻ നെയിം ഓട്ടോമാറ്റിക്കലി ആക്സസ് ആവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് അഡ്രസ്സ് എൻട്രി ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമ്മളുടെ ഓർഗനൈസേഷൻ്റെ അഡ്രസ്സ് എങ്ങനെയാണെന്നുള്ളത് എൻട്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺട്രി ആൻഡ് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് പിൻകോഡ് ആൻഡ് സ്ട്രീറ്റ് എൻട്രി ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിനുശേഷം ഇമെയിൽ ഐ ഡി, നമ്മൾ രജിസ്റ്റർ ചെയ്ത യൂസറുടെ ഇമെയിൽ ഐ ഡി ഓട്ടോമാറ്റിക്കലി ഇവിടെ ആക്സസ് ആകുന്നതാണ്. നെക്സ്റ്റ് ഇമെയിൽ ഐ ഡി പോലെ തന്നെ ഫോൺ നമ്പർ ഓട്ടോമാറ്റിക്കലി ഇവിടെ ആക്സസ് ആകുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പാൻ കാർഡ് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിനുശേഷം റൈറ്റ് സൈഡിൽ നമ്മളുടെ കമ്പനിയുടെ രജിസ്റ്റേർഡ് നെയിം എൻട്രി ചെയ്ത് കൊടുക്കുക. എൻട്രി ചെയ്തതിന് ശേഷം കറൻസി ഇന്ത്യൻ റുപ്പി എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ആക്സസ് ആകും. അതിനുശേഷം വരുന്നത് ഫിനാൻഷ്യൽ റേഞ്ച് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. നമ്മളുടെ കമ്പനിയുടെ ഫിനാൻഷ്യൽ ഇയർ ഏപ്രിൽ ടു മാർച്ച് ഓർ ജാനുവരി ടു ഡിസംബർ ഏതാണോ നമ്മളുടെ ഫിനാൻഷ്യൽ ഇയർ അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഫിനാൻഷ്യൽ ഇയർ സെലക്ട് ചെയ്യുന്നതനുസരിച്ച് റൈറ്റ് സൈഡിൽ നമുക്ക് ഫിനാൻഷ്യൽ ഇയർ ബിഗിൻസ് ഫ്രം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ബുക്സ് ബിഗിൻസ് ഫ്രം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫിനാൻഷ്യൽ ഇയർ ബിഗിൻസ് ഫ്രം എന്നുള്ളൊരു ഓപ്ഷനിൽ നമ്മൾ ഫിനാൻഷ്യൽ റേഞ്ച് സെലക്ട് ചെയ്യുന്നത് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കമ്പനിയുടെ ബുക്സ് എന്നാണോ സ്റ്റാർട്ട് ചെയ്തത് ആ അക്കൗണ്ട്സ് ബുക്സ് ബിഗിൻ ചെയ്ത ഡേറ്റും നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് ജി എസ് ടി രജിസ്റ്റേർഡ് ബിസിനസ് ആണെങ്കിൽ നമുക്ക് ജി എസ് ടി ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഈ ഒരു ഓപ്ഷൻ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജി എസ് ടി ടിൻ എൻട്രി ചെയ്യാനുള്ള ഫീൽഡ് ഓപ്പൺ ആകുന്നു. ഈ ഒരു ഫീൽഡിൽ നമുക്ക് ജി എസ് ടി രജിസ്ട്രേഷൻ നമ്പറെല്ലാം എൻട്രി ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് റിവേഴ്സ് ചാർജ് എനേബിൾ ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ചാർജ് ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ സാധിക്കും. നെക്സ്റ്റ് വരുന്നത് ജി എസ് ടി രജിസ്ട്രേഷൻ ഡേറ്റ് എൻട്രി ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഈ ഒരു ഡേറ്റ് ഓപ്ഷനിൽ നിന്ന് നമുക്ക് ആ ഒരു ജി എസ് ടി രജിസ്റ്റേർഡ് ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഡാറ്റ എല്ലാം എൻട്രി ചെയ്തതിന് ശേഷം സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സേവ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓർഗനൈസേഷൻ സെറ്റിങ്സിൻ്റെ ഫോം നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു ഓർഗനൈസേഷൻ സെറ്റിങ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. താങ്ക് യു.